নমস্কাৰ বন্ধু বান্ধৱীসকল, সকলোকে আপোনালোকক মই নতুন এটা ভিডিঅ'লৈ সকলোকে স্বাগতম জনাইছোঁ। আজি মই কটেম টাউনলৈ যাব ওলাইছোঁ। আপোনালোকক যোৱা ভিডিঅ' দেখাই আছোঁ। বৰ সুন্দৰকৈ ৰাস্তাটো বনাইছে এইফালে নদী কিনাৰে কিনাৰে। এই নদীখন সোঁত একো নাই। এইবিলাক ফাৰ্নিচাৰ দোকান আছে। আপোনালোকে ভিডিঅ'টো আগলৈকে চাই যায় যেন। নদীখনৰ পানী সোঁত নাই, ধূলি মাকতি একো নাই এইটো জেগাত। চাওক কাঠৰ ফাৰ্নিচাৰ দোকান এইফালে। এইখনৰ সাগৰৰ এৰাহতীয়া হয়, বহুত দ আছে, খালি সোঁত নাই। পানী এইটো লেভেলতে থাকে আৰু। গলিয়ে গলিয়ে গৈ আছোঁ। টাউনেদি যোৱা নাই, গাঁৱৰ দি গৈছোঁ। গাঁৱে গাঁৱে গৈ টাউনত ওলামগৈ আৰু। ঘৰবিলাক বৰ ধুনীয়া ধুনীয়া এইফালে, চাফ চিকুণ। অটত গৈ আছোঁ, গৈ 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 নাপাইছোঁ। এই জেগাডোখৰত দমকল নাই। মানুহ ঘৰত, চবৰ ঘৰত কুঁৱা আছে, এঘৰ মানুহৰ দমকল নাই। চব মাটিবিলাক শিলৰ নিচিনা, আমাৰ অসমৰ নিচিনা নহয় মাটি, চব শিলৰ দৰে। এইখন দলং। ভিডিঅ'টো যদি লাইক, কমেণ্ট, ছাবস্ক্ৰাইব কৰি দিয়ে নিশ্চয় ভাল পাব। যদি ছাবস্ক্ৰাইব কৰা কৰি ল'ব। এই মানুহবিলাকে চব লুঙি পিন্ধে, বগা লুঙি, বগা চাৰ্ট। Ada ondo lu, sudah. Ada ondo ini. Ada yo. Korsuk ada ondo. Eല്ലാം kada arale. Na Easter ഇത് വിഷു ദുഃഖവല്ലേ രണ്ടും കൂടെ ഫുൾ അവധി. ദീപാവലി ആരൊക്കെ ഇത് ക്രിസ്ത്യൻസ്. വിഷു ഹിന്ദുക്കള്. അത് ഇന്നലെയായിരുന്നു എല്ലാ കൊല്ലവും വന്നോണ്ടിരുന്നത്. 14-ാം തീയതി ആയിരുന്നു വിഷു. 15 വർഷം കൂടി രണ്ടും ഒരുമിച്ച് വന്ന്, വിഷുവും ഈസ്റ്ററും ഒരുപോലെ വന്ന് 15 വർഷം കൂടി വരുവാ രണ്ടും ഒരു ദിവസം. അതാ കടകള് ഇറച്ചി വെട്ട് ബീഫ് ഒന്നും ഇല്ലല്ലേ. ക്രിസ്ത്യൻസുകാരൊന്നും വെട്ടുകയല്ല, കഴിക്കത്തില്ലല്ലേ? അല്ല, കഴിക്കത്തില്ല. അവരുടെ നോയമ്പല്ലേ, ക്രിസ്തു മരിച്ച ദിവസമല്ലേ. അപ്പൊ അത് കാരണം അവര് വെട്ടുകയല്ല. ഹിന്ദുക്കൾ ഇന്ന്
പന്നി കൂടുന്ന ദിവസം പന്നിയിറച്ചി ഹിന്ദുക്കള് പന്നിയിറച്ചി കൂടുന്ന ദിവസം ഇന്ന്. അപ്പൊ ഇന്ന് ആരും വെട്ടുന്നില്ല. എത്ര മാസം 3 മാസം കഴിക്കത്തില്ലല്ലേ? അത് ക്രിസ്ത്യാനികളുടെ നോയമ്പ് തീർന്നു, ഇന്നോട് തീരും. ഈ ഞായറാഴ്ച കൊണ്ട് തീരും നോയമ്പ്. നീ അമ്പലത്തിന് പോയി? ഞാൻ അമ്പലത്തിൽ പോയി. നീ പോയോ? ഞാൻ ഇത് പോയില്ല. അവിടെ ഭയങ്കര കുമ്പോടം നടക്കുക, കണ്ടിട്ടില്ലേ കുമ്പോടം? എവിടെ? നമ്മളവിടെ അമ്പലത്തിൽ സ്കൂളില്ലേ, വടമാള സ്കൂള്, വടയമ്പടിക്ക് പോവല്ലേ, അവിടെ ഭയങ്കര കുമ്പോടം നടക്കുക. ഭയങ്കര കുമ്പോടം, തലയില് ചെണ്ടൊക്കെ വെച്ചേ. കണ്ടു. അത് ഒത്തിരി ഉണ്ടല്ലേ? പല സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാ. ഭയങ്കര ചെണ്ടൊക്കെ ഉണ്ട്. നമ്മുടെ വഴി കൂടെ വേറെ പോയില്ലേ, അതുപോലത്തെ വലിയ ചെണ്ടൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. ഞാൻ പരിയില് കണ്ടിട്ടുണ്ട്. അത് ചെറുതല്ലേ? അവിടെ അമ്പലത്തിൽ ഭയങ്കര വലിയല്ലേ? വൈകിട്ട് ഗരുഡൻ ഉണ്ട്. ഗരുഡൻ ഇന്ന് വൈകിട്ടേ ഗരുഡൻ തൂങ്ങും. ഗരുഡൻ അത് കണ്ടിട്ടുണ്ടോ? പോവാ. അത് കണ്ടിട്ടുണ്ടോ നീ?